ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധരായ മാതാപിതാക്കളിൽ നിന്ന് വിശുദ്ധരായ സന്താനങ്ങൾ ജനിക്കുന്നു. വിശുദ്ധ ദമ്പതികളായ ലൂയി മാർട്ടിൻ്റെയും സെലിഗ്വരിൻ്റെയും തിരുനാൾ ജൂലൈ 12 തിരുസഭ ആഘോഷിക്കുകയാണ്. ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയ വിശുദ്ധ, എല്ലാവർക്കും അനുകരിക്കാവുന്ന വിശുദ്ധ എന്നും തിരുസഭയെ നയിക്കുന്ന വെള്ളി നക്ഷത്രം എന്നും ഉദ്ഘോഷിക്കപ്പെട്ട വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കളുടെ കഥ നമുക്കൊന്ന് കേൾക്കണ്ടേ? ആ ലിസ്യു നഗരത്തിൽ ആമോദ ചിത്തരായി ആ നവ ദമ്പതികൾ സുഹൃദരായി ജീവിച്ചു. അധ്വാന ഭാരവും രോഗവും ക്ലേശവും പുഞ്ചിരിയോടവർ സ്വീകരിച്ചു. ആ വിശുദ്ധ ദമ്പതികളുടെ ദാമ്പത്യ വല്ലരിയിൽ 9 സൂനങ്ങൾ മുട്ടിട്ടു. അവരിൽ 4 പേരെ വിടരും മുമ്പേ സ്നേഹപിതാവ് പറിച്ചെടുത്തു. ബാക്കി ശേഷിച്ച എൻ്റെ 5 കുഞ്ഞോമനകൾ സുഹൃതികളായിരുന്നു. ഒരു കാര്യത്തിനും അവരെ തിരുത്തേണ്ടതില്ലായിരുന്നു. ഈശോയുടെ നസ്രത്തിലെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് പോലെ, വിറകുമുറിക്കുവാൻ പാത്രം കഴുകുവാൻ വിമലരിൽ വിമലൻ മടിച്ചതില്ല. വിയർപ്പിൻ്റെ വിലയായൊരപ്പം കഴിക്കുവാൻ വിശ്വൈക നാഥന്മാർ അന്നതില്ല. എൻ്റെ കുഞ്ഞോമനകൾ വളരെയധികം പുണ്യമുള്ളവരായിരുന്നു. നല്ല സ്വഭാവം, എളിമ, ക്ഷമ, കീഴ്വഴക്കം, സാധുശീലം, പരസ്നേഹം, ദൈവഭക്തി, ദൈവ വെളിവ് എന്നീ പുണ്യങ്ങളുടെ വിലനിലങ്ങളായിരുന്നു അവർ. ഈ 9 മക്കൾക്ക് ജന്മം കൊടുത്ത ആ സെലിയമ്മ 40-ാമത്തെ വയസ്സിൽ തൻ്റെ ഇളയ മകൾക്ക് വെറും 1 വയസ്സ് മാത്രം പ്രായമായിരുന്നപ്പോൾ മാരകമായ അർബുദ രോഗം ബാധിച്ചു. രോഗവും വേദനയുമൊന്നും സെലിനെ സുഹൃദ ജീവിതത്തിൽ നിന്നും പിന്തിരിച്ചില്ല. രാവകൾ അവൾ അധ്വാനിച്ചു. ലേസ് ഉണ്ടാക്കി വിറ്റ് ലൂയി മാർട്ടിനെ കുടുംബം നയിക്കുവാൻ അവൾ സഹായിച്ചു. ലളിതമായ ജീവിതം നയിച്ച് പാവങ്ങളെ സഹായിച്ചു. കൊടും തണുപ്പിൽ പോലും രാവിലെയും വൈകിട്ടും കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ച് അവൾ പ്രാർത്ഥിച്ചു. ഭക്തിപൂർവ്വം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. ഇതെല്ലാമായിരുന്നു സെലിൻ തൻ്റെ മക്കൾക്ക് മാതൃകയായി അഭ്യസിച്ച സുഹൃദ ജീവിതം. തൻ്റെ 5 പിഞ്ചോമനകളും കർമ്മലമിണ്ടാമിടത്തിൽ ദൈവത്തെ പൂജിക്കാനായി പ്രവേശിച്ചത് സെലിൻ കണ്ട് ആസ്വദിച്ചത് സ്വർഗത്തിലിരുന്നു കൊണ്ടായിരുന്നു. സെലിഗ്വരിൻ്റെ മരണശേഷം ലൂയി മാർട്ടിൻ തൻ്റെ മക്കളെ ജീവനതുല്യം സ്നേഹിച്ചു. അവർക്കു വേണ്ടി ജീവൻ ബലികഴിച്ചു എന്ന് തന്നെ പറയാം. പകൽ മുഴുവൻ അധ്വാനിച്ച ശേഷം അദ്ദേഹം വൈകുന്നേരങ്ങളിൽ തൻ്റെ മക്കളെയും ചേർത്ത് പിടിച്ച് സയാന സഞ്ചാരത്തിന് പോകുമായിരുന്നു. അവരോടുകൂടി വിനോദങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. അവധി ദിവസങ്ങളിൽ അദ്ദേഹം കായൽ തീരത്തിരുന്ന് തൻ്റെ മക്കളെ ചുറ്റിനുമിരുത്തി മീൻ പിടിക്കുന്ന വിനോദത്തിൽ ഏർപ്പെടുമായിരുന്നു. ആ സമയങ്ങളിൽ അദ്ദേഹം കുഞ്ഞുമക്കൾക്ക് സ്വർഗീയതകൾ പറഞ്ഞുകൊടുത്തു. വിശുദ്ധ സുവിശേഷം പറഞ്ഞുകൊടുത്തു. ബൈബിൾ പറഞ്ഞുകൊടുത്തു. ദിവസേന ആ ഭക്തൻ ദിവ്യബലികളിൽ പങ്കെടുത്തു. തൻ്റെ 3 മക്കളെയും കർമ്മലമിണ്ടാമിടത്തിൽ പോകുവാൻ അനുവദിച്ച ശേഷം ഇളയ മകൾ 14 വയസ്സും മാത്രം പ്രായമുള്ള ത്രേസ്യ തനിക്ക് മിണ്ടാമിടത്തിൽ പോകണമെന്ന് പറഞ്ഞ് അനുവാദം ചോദിച്ചപ്പോൾ ആ പിതാവ് ഹൃദയം പൊട്ടി വിങ്ങിക്കരഞ്ഞു. അപ്പന പുത്രിയെ കൈകളിൽ താങ്ങിതൻ മേനിയിൽ കണ്ണുനീർ ധാര തൂകി പ്രാണനാം താതിൻ്റെ മാർവിടം ചാരിക്കൊണ്ട് ആത്മീയ നിർവൃതി പൂണ്ടു ത്രേസ്യാം. മാതാപിതാക്കളും 5 മക്കളും അടങ്ങിയ മാർട്ടിൻ കുടുംബത്തിൽ നിന്ന് ആദ്യമായി വിശുദ്ധിയായി പ്രഖ്യാപിക്കപ്പെട്ടത് 24 വയസ്സിൽ മരിച്ച വിശുദ്ധ കൊച്ചു ത്രേസ്യയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ വിശുദ്ധ വഴി നമുക്കേവർക്കും അനുകരിക്കാൻ മാധുര്യപൂർണമാണ്. ഈശോയോടുകൂടി ജീവിക്കുവാനാണ് അവൾ കർമ്മലമിണ്ടാമിടത്തിൽ ചേർന്നത്. അവിടെ അവൾക്കെല്ലാം സഹനമായിരുന്നു. ക്രൂശിതനോടുകൂടി ക്രൂശിതയായി അവൾ വിശുദ്ധയായി. പിന്നാലെ ലൂയി മാർട്ടിനും സെലിഗ്വരിനും വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. അടുത്ത 4 മക്കളുടെയും വിശുദ്ധീകരണത്തിനുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധരായ മാതാപിതാക്കളിൽ നിന്ന് വിശുദ്ധരായ സന്താനങ്ങൾ ജനിക്കുന്നു. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത ഈ പുണ്യകഥ എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. സുഹൃത്തുക്കളെ, ഞാൻ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.